തിങ്കൾ മുതൽ വ്യാഴം വരെ ദിവസവും രാത്രി സംഗീതം ആസ്വദിക്കാൻ മലയാള ടെലിവിഷനിൽ ഒരേ ഒരു സ്റ്റോപ്പ് മാത്രമേ ഉള്ളൂ. ജോസ്കോ ഇന്ത്യൻ വോയിസ് പവേർഡ് ബൈ കാഡ്ബറി പെർൾ. വിദ്യാസാഗറിൻ്റെ ഈണങ്ങളിലൂടെ നമ്മൾ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട മറ്റൊരു ഗായകൻ കൂടിയുണ്ട്, ശ്രീനിവാസ്. 2001 ഒരു സുപ്രഭാതത്തിൽ മഞ്ഞുപോലെ മുത്തുപോലെ ഒഴുകി വന്ന ആ ഗാനവും ശബ്ദവും ഇന്നും നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. അതൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് ശ്രീകാന്ത്. ശ്രീകാന്ത്, ഈ പാട്ടെടുത്തതിന് ആദ്യം തന്നെ നന്ദി. ഇനി ശ്രീനേട്ടനോടാണ്. ശ്രീനേട്ട, ശരിക്കും മലയാളികളുടെ ഹൃദയത്തിൽ ശ്രീനേട്ടൻ്റെ ആ സ്ഥാനം അങ്ങ് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ച ഒരു സോളോ ആണിത്. തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഈ പാട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഷോസിലൊക്കെ പാടുമ്പോൾ ഫ്രം ദ റിയാക്ഷൻ ആൻഡ് ഒരുപാട് ആൾക്കാർ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശ്രീകാന്ത്, നമ്മുടെ ജഡ്ജസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ പാട്ട് ആരെങ്കിലും ഇവിടെ പാടുമ്പോൾ അവരിങ്ങനെ കാത്തിരിക്കുകയാണ് അതൊരു പുതിയ രീതിയിൽ ഇങ്ങനെ നന്നായി നിങ്ങൾ പാടുന്ന കേൾക്കാനായിട്ട്. അപ്പോൾ ആ ഒരു സ്നേഹം മനസ്സിലാക്കിക്കൊണ്ട് പാടും. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. മഞ്ഞു പോലെ മാൻ കുഞ്ഞു പോലെ മുല്ല പോലെ നിലാച്ചില്ല പോലെ മഞ്ഞു പോലെ മാൻ കുഞ്ഞു പോലെ മുല്ല പോലെ നിലാച്ചില്ല പോലെ അവൾ പഞ്ചവർണ്ണ പടവിൽ കൊഞ്ചിയെത്തും കുളിരിൽ മുത്ത് പോലെ മുളം തത്ത പോലെ മിന്നൽ പോലെ തെന്നൽ പോലെ മഞ്ഞു പോലെ മാൻ കുഞ്ഞു പോലെ മുല്ല പോലെ നിലാച്ചില്ല പോലെ അവൾ പഞ്ചവർണ്ണ പടവിൽ കൊഞ്ചിയെത്തും കുളിരിൽ പുഞ്ചിരിക്കും പൂ പോലെ അവൾ അഞ്ചിതളിൽ പടരും പഞ്ചമത്തിൻ മടിയിൽ പിണങ്ങുന്ന മഴയോ തമ്മിൽ പിണങ്ങുന്ന പുഴയോ തളിരിട്ടലതയോ അവൾ ആവണിക്കൂടമോ ഇണങ്ങുന്ന മഴയോ തമ്മിൽ പിണങ്ങുന്ന പുഴയോ തളിരിട്ടലതയോ അവൾ ആവണിക്കൂടമോ മഴവില്ലിൻ കിടമ്പോ തമ്പുരു ഞരമ്പോ കണ്ണിൽ താമര കൂറുമ്പോ ഒരു കുടത്തണലിൽ ഒതുങ്ങുന്നതാരോ അവൾ പഞ്ചവർണ്ണ പടവിൽ കൊഞ്ചിയെത്തും കുളിരിൽ പുഞ്ചിരിക്കും പൂപ്പു അവൾ അഞ്ചിതളിൽ പടരും പഞ്ചമത്തിൻ മടിയിൽ പുഞ്ചിരിക്കും പൂ പോലെ മുത്ത് പോലെ തത്ത പോലെ മിന്നൽ
ഹൃദയത്തിൻ മുഖമോ എൻ ഉയിരിന്റെ സുഖമോ അലിയുന്ന ശിലയോ അവൾ ആവണി കുളിരോ തിരതല്ലും കടലോ തിരിയിട്ട വിളക്കോ തിങ്കളിൻ വെളുപ്പോ നിറം തിങ്കളിൻ വെളുപ്പോ മറന്നിട്ട മനസ്സിൽ മയങ്ങുന്നതാരോ അവൾ പഞ്ചവർണ്ണ പടവിൽ കൊഞ്ചിയെത്തും കുളിരിൽ നെഞ്ചലിഞ്ഞ കിളി പോലെ അവൾ അഞ്ചിതളിൽ പടരും പഞ്ചമത്തിൻ മടിയിൽ പുഞ്ചിരിക്കും പൂ പോലെ മഞ്ഞു പോലെ മുല്ല പോലെ നിലാച്ചില്ല പോലെ അവൾ പഞ്ചവർണ്ണ പടവിൽ കൊഞ്ചിയെത്തും കുളിരിൽ നര അവൾ അഞ്ചിതളിൽ പടരും പഞ്ചമത്തിൻ മടിയിൽ. ശ്രീകാന്ത്, വെരി വെൽ ഡൺ, വെരി വെൽ ഡൺ. മേലെയൊക്കെ യു ആർ വെരി ബ്രൈറ്റ് കേട്ടോ. മേലത്തെ ആ രജിസ്റ്റേഴ്സൊക്കെ വളരെ സ്ട്രോങ് ആണ്, നല്ല സ്വീറ്റാണ് മുകളിൽ കേൾക്കാനായിട്ട്. വെരി ഗുഡ് വോയിസ്. മേലെ പുഞ്ചിരിക്കും പൂ പോലെ പൂ ആയില്ല അവിടെ. എന്താ പറ്റിയ അവിടെ കുറച്ചൊരു ബ്രേക്ക് വന്നു അല്ലേ? ബ്രീത്ത് ഒന്ന് എന്തായപ്പോ ഒരു ഫ്ലോ വന്നില്ല, പെട്ടെന്ന് ഡ്രൈ ആയി. ഇതൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്സ് ആണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ശ്രീകാന്തിൻ്റെ ഒരു പൊട്ടൻഷ്യൽ വെച്ച് നോക്കുമ്പോൾ ഇതല്ല ശ്രീകാന്തിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. കുറച്ചും കൂടെ എക്സ്പെക്റ്റ് ചെയ്യുന്നു, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്ക് തരുമോ അത് പ്രതീക്ഷിക്കുന്ന കാര്യം? തീർച്ചയായിട്ടും ശ്രമിക്കാം സാർ. ശരി, ഓൾ ദി ബെസ്റ്റ് മാം. ഇയാൾ അസലായി പാടി. താങ്ക് യു മാം. എനിക്ക് വലിയ ഇഷ്ടമായി. കാരണം വെള്ളി അടിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും എന്തോ ഒരു ടെൻഡർ ഫീലിംഗ് ഉണ്ടായിരുന്നു അതിൽ. സാധാരണ ശ്രീകാന്തിൻ്റെ ജേർണി സ്റ്റാർട്ട് ചെയ്തതിനെക്കാട്ടും ഒരുപാട് വ്യത്യാസം ഇന്നത്തെ ഈ സിംഗിങ്ങിൽ എനിക്ക് തോന്നുന്നു. കുറച്ച് ഇംപെർഫെക്ഷൻസ് ഉണ്ടായിരുന്നു, പക്ഷേ അത് ടാരറ്റ് ഓഫ് ദ ബ്യൂട്ടി എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അതിന് സിൻസിയറിറ്റി ഉണ്ടായിരുന്നു, ഓൾവേസ് സിൻസിയറിറ്റി ഉണ്ട്. സിൻസിയറിറ്റി കൂടിയിട്ടുള്ള പെർഫെക്ഷൻ, ആ ഒരു പെർഫെക്ഷൻ പോയിന്റിൽ നിന്ന് കുറച്ച് മാറി ആ പാട്ടിലേക്ക് കടന്ന് ചിരിച്ച് എൻജോയ് ചെയ്ത് പാടി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആക്ച്വലി. ഡെഫിനറ്റ്ലി ഇനിയും നന്നാക്കാം, സ്കോപ്പ് ഫോർ ഇംപ്രൂവ്മെൻ്റ് ഉണ്ട്. ബട്ട് ഐ ലവ്ഡ് ഇറ്റ്. എനിക്ക് ഭയങ്കര ഫ്രഷായിട്ട് തോന്നി. ഐ ഫെൽറ്റ് ഇറ്റ്സ് സച്ച് എ ഗ്രേറ്റ് സോങ്. ആൻഡ് ശ്രീകാന്ത് പാടിയത് ഐ ഫെൽറ്റ് എനിക്കിങ്ങനെ പാടാൻ പറ്റില്ല ഇപ്പോൾ, സീരിയസ്ലി. ബിക്കോസ് ദാറ്റ് ഇന്നസെൻസ്, സുജി പറഞ്ഞ ആ ടെൻഡർ സ്റ്റഫ്, നോ ഐ കാണ്ട് നൗ. ആ പാട്ട് എന്താണോ അത് പാടി ശ്രീകാന്ത്, ദാറ്റ് ഒറിജിനൽ സോങ്. ഇപ്പം ഞാൻ പാടുന്നത് അതിൻ്റെ ഒരു വേറൊരു സംതിങ് എൽസ് ഇറ്റ് ഇസ്. ആ ഒറിജിനൽ സോങ് അല്ല. താങ്ക് യു ഫോർ സിംഗിങ് ദിസ് സോങ്. ശ്രീകാന്ത് ഇപ്പൊ ആശ്വാസമായി കാണും അല്ലേ? എന്തായാലും കൺഗ്രാറ്റ്സ്. ആനന്ദ്ജി. Very good, Srikanth. താങ്ക് യു സാർ. Nature is not perfect. Nature is random. அதில் perfection கொண்டு வரதே artificial. Perfection is not natural. Don't look for perfection. Look for joy. Look for expression. Look for life. நீ எப்போ பார்த்தாலும் இந்த வயசில் நீ பர்ஃபெக்டாக இருக்கிறது முயற்சி பண்ணினா உங்களுக்குள்ள அந்த ஃப்ளவரிங் ஆஃப் யுவர் டேலண்ட் வராது. ஸோ தயவு செஞ்சு ட்ராப் யுவர் ஃபியர்ஸ், பி அட்வென்ச்சரஸ், மிஸ்டேக் நிறைய பண்ணு, வளரு. ஓகே, கோயிங் கிரேட். താങ്ക് യു സാർ. ശരത്തേട്ടാ. രണ്ട് തെറ്റ് കണ്ടുപിടിച്ചില്ലേ? ദാവണിക്കുടമാണ്. ആവണിക്കുടം എന്നാണ് പാടിയത് ആദ്യം. കാര്യം ആവണിക്കുള്ളൊരു താഴെ ദാവണിക്കുടം അല്ലേ? ആവണിക്കുള്ളൊരു താഴെ വരുന്നുണ്ട്. പിന്നെ അത് അവിടെ ചരണത്തിൽ വേറെ എന്തോ ഒരു ഇത് കൂടെ പറ്റിയിട്ടുണ്ട് ഇല്ലേ? സാരല്ല പോട്ടെ. പ്രണയത്തിൻ്റെ താളിയോല ഗ്രന്ഥം നോക്കി പ്രകൃതിയുടെ കയ്യിൽ നിന്ന് തൂലിക വാങ്ങിച്ച് രമേശ് ചേട്ടൻ എഴുതിയ പാട്ടാണിത്. ഇതിപ്പോൾ എനിക്കൊരു വരയ്ക്കാൻ അറിയാമായിരുന്നെങ്കിൽ അത് ആരാന്ന് ഞാൻ വരച്ചു തന്നേനെ. പക്ഷേ എനിക്ക് വരയ്ക്കാൻ അറിയാൻ വയ്യ. അതുകൊണ്ട് ആ പാടിയത് മുഴുവൻ ഞാൻ മനസ്സിലൊപ്പിട്ട് സൂക്ഷിക്കുന്നു. നന്നായി വരട്ടെ. താങ്ക് യു ശരത്തേട്ടാ. വേണു ചേട്ടാ, അപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട്സ് രണ്ടുപേരും ആദ്യം മാർക്ക് പറയട്ടെ. താങ്ക് യു സാർ. സുജാ ചേച്ചി 43. ഇനി ശ്രീനേട്ടൻ പറയുന്നതിന് മുമ്പ് ആ ഐപാഡ് ഇങ്ങനെ ഒരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ട് പറയാൻ പറ്റുമോ?
അല്ല ഇങ്ങനെ. അല്ലല്ല അങ്ങനെയല്ല. ആ അതിങ്ങനെ. മനോരമയുടെ ഐപ്പാഡാണ് എൻ്റെ, അതുകൊണ്ട് ഞാൻ ചെയ്യാൻ വേണമെങ്കിൽ. ആ Thank you, sir. 40 Yeah, this is, I don't know, for just the feel. 43.5 94.5 ശ്രീകാന്ത് സൂപ്പർ സ്കോർ. Thank you.